യേശുവായ ഹൃദയം മാതാവിന്റെ മടിയിൽ കിടക്കുന്നു. ശാപിതമാകും, അതുകൊണ്ട് ശരീരങ്ങൾ രാത്രി കുരിശിൽ കിടക്കാൻ പാടില്ലെന്ന് യൂതന്മാർ പറഞ്ഞു. എന്തെന്നാൽ ആ ശാപിതം വലിയ ദിവസമായിരുന്നു. തന്മൂലം കുരിശിൽ തിരക്കപ്പെട്ടവരുടെ കണങ്കാലുകൾ തകർത്ത് ശരീരം താഴെയിറങ്ങണമെന്ന് അവർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. ആകയാൽ പടയാളികൾ വന്ന് യേശുവിന്റെ കൂടെ കുരിശിൽ തിരക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കണക്കാലുകൾ തകർത്തു. ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്ന് കണ്ടതിനാൽ അവിടുത്തെ കണക്കാലുകൾ തകർത്തില്ല. എങ്കിലും പടയാളികളിൽ ഒരാൾ കുന്തം കൊണ്ട് അവിടുത്തെ പിലാത്തോസ് കുത്തി. ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അനന്തരം യേശുവിന്റെ മൃതദേഹം കുരിശിൽ നിന്ന് ഇറക്കി അവർ മാതാവിന്റെ മടിയിൽ കിടത്തി. മാതാവേ, അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അന്ന് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും? ഉണ്ണിയായിത്തീർന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗവിത വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു. അപ്പോൾ അന്ന് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ. കർത്താവേ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു.
نور داترولم سمند كوتماي نقلة موسم آيرد كوتة وانغيرنو يودن ما يعني أشارة من سيرجيه كاتشيلوم بريمان تربيمان كونتر شريرة بودينيو إيشوه يكويسيل كاتشيلتر ودي ثورتوم أبيته ودي بودية كلاري مونتايرنو شامبدام آيرد تشيلندو وندوم كلار آيرد تايرندو وندوم أول إيشوه أبيته سامسكيرجيو അങ്ങ് എന്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങയെ പരിശുദ്ധൻ അഴിഞ്ഞുപോകുവാൻ അനുവദിക്കുകയില്ല അനന്തരമായ പീഡകൾ സഹിച്ച് മഹത്തിലേക്ക് പ്രവേശിച്ച മിശിഹായെ അങ്ങയോടുകൂടെ മരിക്കുന്നവർ അങ്ങയോടുകൂടെ തന്നെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദിസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങയെ പിടാൻ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സുരസ്നായങ്ങൾ കർത്താവേ കർത്താവേ അനുഗ്രഹിക്കണമേ ലോകത്തിൽ ആഞ്ഞു വീശി സത്യം